അമേരിക്കയിലെ റിപ്പബ്ലിക്കൻ പാർട്ടി ഭരണത്തിലുള്ള ടെക്സാസ് സംസ്ഥാനത്തെ പബ്ലിക് സ്കൂളുകളിൽ ബൈബിൾ വായന വിദ്യാർത്ഥികൾക്ക് നിർബന്ധമാക്കി സംസ്ഥാന വിദ്യാഭ്യാസ ബോർഡ്. വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ കൺസർവേറ്റീവ് മതപരമായ ആശയങ്ങൾ ഉൾപ്പെടുത്താനുള്ള നീക്കങ്ങളുടെ ഭാഗമായാണ് വെള്ളിയാഴ്ച വിദ്യാഭ്യാസ ബോർഡ് ഈ ഉത്തരവിന് അംഗീകാരം നൽകിയത്. റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് വ്യക്തമായ മേധാവിത്വമുള്ള ബോർഡിൽ 5-നെതിരെ 9 വോട്ടുകൾക്കാണ് പുതിയ പരിഷ്കാരം പാസാക്കിയത്. 2030 അധ്യയന വർഷം മുതൽ ടെക്സസിലെ 50 ലക്ഷത്തിലധികം വരുന്ന പബ്ലിക് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഈ പുതിയ വായനാ പട്ടിക നിർബന്ധമാകും. സ്കൂളുകളിൽ ബൈബിളിലെ 10 കൽപ്പനകൾ നിർബന്ധമായും പ്രദർശിപ്പിക്കണമെന്ന ടെക്സസ് ഭരണകൂടം നേരത്തെ ഉത്തരവിട്ടിരുന്നു. ഈ വർഷം ആദ്യം ഫെഡറൽ അപ്പീൽ കോടതി ഈ ഉത്തരവ് ശരിവെക്കുകയും ചെയ്തു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ബൈബിൾ വായനയും നിർബന്ധമാക്കുന്നത്. അമേരിക്കയുടെ ചരിത്രത്തിൽ നിർണായക സ്വാധീനമുള്ള ജൂഡിയോ ക്രിസ്ത്യൻ മൂല്യങ്ങൾ വരും തലമുറയ്ക്ക് പകർന്നു നൽകാനാണ് ഈ നടപടിയെന്നാണ് അധികൃതർ പറയുന്നത്.